സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിന്റെ വടക്കൻ പ്രാന്തങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിലൊന്നായ ജബൽ ഹിഫ്രൈൻ അഥവാ എഡ്ജ് ഓഫ് ദി വേൾഡിലേക്കാണ് ഇന്നത്തെ യാത്ര. റിയാദിൽ നിന്ന് 100 കിലോമീറ്റർ മാറി ഷുഐബ് അൽ ഹൈസിയയ്ക്കടുത്ത് 20 കിലോമീറ്റർ നീളത്തിൽ നീണ്ടുകിടക്കുന്ന പർവ്വതനിരകൾ. സമതലത്തിൽ നിന്ന് 250 മീറ്റർ ഉയരമുള്ള പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ നിന്നാൽ അനുഭവപ്പെടുന്ന അതിശയകരമായ കാഴ്ച. അതുകൊണ്ടാണ് ആധുനിക ലോകം ഈ മുനമ്പിനെ എഡ്ജ് ഓഫ് ദി വേൾഡ് എന്ന് പേരിട്ടത്. സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതിദത്ത സവിശേഷതകളിലൊന്നായ ജബൽ തുവൈക്കിന്റെ ഭാഗമാണിത്. തെക്ക് നെജ്റാൻ പ്രവിശ്യയിൽ നിന്ന് വടക്ക് അൽ ഖസീം വരെ 1000 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമി. മരുഭൂമിയിലൂടെ ഒറ്റയ്ക്കുള്ള യാത്ര സുരക്ഷിതമല്ലാത്തത് കൊണ്ട് തന്നെ ദമാം സഞ്ചാരി ടീമംഗങ്ങളോടൊപ്പമായിരുന്നു ഇത്തവണത്തെ യാത്ര. 19 വാഹനങ്ങൾ അടങ്ങുന്ന ഒരു സംഘമായാണ് അങ്ങോട്ട് യാത്ര പുറപ്പെട്ടത്. അഡ്മിൻസ് ആദ്യത്തെയും അവസാനത്തെയും വാഹനങ്ങൾ റേഡിയോ സംവിധാനം ഉപയോഗിച്ച് നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. എഡ്ജ് ഓഫ് ദി വേൾഡിലേക്കുള്ള വഴിയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഡെസ്റ്റിനേഷൻ കൂടി യാത്രയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അല്പം സാഹസികത നിറഞ്ഞതാണ് ഇതിനകത്തേക്കുള്ള പ്രവേശനം. ഭൂമിക്കടിയിലേക്ക് ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ പാകത്തിലുള്ള ചെറിയൊരു ദ്വാരം. ഉള്ളിലേക്ക് ഘടിപ്പിച്ചിട്ടുള്ള ചെറിയൊരു ഏണിയിലൂടെ വളരെ ശ്രദ്ധയോടെ വേണം ഇതിനകത്തേക്ക് ഇറങ്ങാൻ. ഗുഹയ്ക്കുള്ളിൽ മുഴുവൻ ഇരുട്ടാണ്. ടോർച്ചിന്റെയും മൊബൈൽ വെളിച്ചത്തിന്റെയും സഹായത്തോടെ വേണം ഉള്ളിലെ കാഴ്ചകൾ കാണാൻ. എഡ്ജ് ഓഫ് ദി വേൾഡിലേക്കുള്ള യാത്ര തുടരുകയാണ്.
ഏകദേശം 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം എഡ്ജ് ഓഫ് ദി വേൾഡിൽ എത്തിയിരിക്കുകയാണ്. സ്പോർട്സ് ഷൂ നിർബന്ധമാണെന്ന് ആദ്യമേ അറിയിച്ചതുകൊണ്ട് എല്ലാവരും സ്പോർട്സ് ഷൂ ധരിച്ചിരുന്നു. പിന്നീടുള്ളത് ചരൽക്കല്ലുകൾ നിറഞ്ഞ പാറക്കൂട്ടങ്ങളിലൂടെയുള്ള യാത്രയാണ്. ഒരു അനന്തസാഗരമായിരുന്നു മുകളിൽ ഒരുക്കിയിരുന്നത്. കണ്ണത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന താഴ്വര പേര് അർത്ഥവത്താക്കുന്നു. കാണുമ്പോൾ പേടിപ്പെടുത്തുന്ന ചെറിയ വഴികൾ, ഒരു വശത്ത് അഗാധമായ ഗർത്തം, മറുപുറം പിടിക്കാൻ ഒരു വള്ളി പോലുമില്ല. കുത്തനെയുള്ള പാറക്കൂട്ടങ്ങളാണ്. ദൃശ്യങ്ങളിലെ മനുഷ്യരെ കണ്ടാൽ മതിയാവും അതിൻ്റെ ഉയരം മനസ്സിലാക്കാൻ. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന താഴ്വര, വാഹനങ്ങളും മഴവെള്ളം ഒലിച്ചുപോയി ശേഷിച്ച പാടുകളും നീർച്ചാലുകളും മാത്രം. സൂര്യാസ്തമയം കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. യാത്ര നൽകുന്ന അനുഭവങ്ങൾ മറ്റൊന്നിനും നൽകാനാവില്ല. ഓരോ യാത്രയും നമ്മെ പുതിയ മനുഷ്യനാക്കി തീർക്കുകയാണ് എന്ന് വേണം പറയാൻ.